ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രിബിളൻ ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് യാത്രയ്ക്കല്ല, അല്ലെങ്കിൽ യാത്രാ വിവരണമായിട്ടല്ല. നമ്മളൊരു അൺബോക്സിംഗ് ആണ്, പുതിയൊരു അൺബോക്സിങ്. നമ്മുടെ പതിവ് പോലെ തന്നെ അൺബോക്സിങ് ടൈം നേരെ മേലെ നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ സമയം. കാര്യം എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് ഫ്രീ ആകുന്നൊരു സമയമാണ് നമ്മുടെ ഈ അൺബോക്സിങ് ടൈം. നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു ഐറ്റം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പുതിയ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇവനാണ് സാധനം, ഗോപ്രോ 9. നമ്മളിവനെ ഇങ്ങോട്ട് വാങ്ങിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇനിയുള്ള വീഡിയോസ് എല്ലാം ഇവനിലൂടെ ആയിരിക്കും നിങ്ങളിലേക്ക് എത്തുക. നമ്മളിപ്പം നിലവിൽ DSLR-ഉം അതുപോലെ തന്നെ മറ്റ് പരിപാടിയിലൂടെയൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നതെങ്കിൽ ഇനി നമ്മളോടൊപ്പം ഇവനായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഇവൻ്റെ അൺബോക്സിംഗ് ആണ് ഇന്ന് നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. വേറെ ഒന്നുമില്ല, പെട്ടെന്ന് നിർത്തിയേക്കാം കേട്ടോ. അപ്പോൾ ഗോപ്രോ ഹീറോ 9ൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. ഇതിൻ്റെ മുമ്പുള്ള 7ഉം 8ഉം നമുക്കറിയില്ല, എന്നാലും നമ്മൾ ദൂരെ നിന്ന് കണ്ടുള്ള പരിചയമുള്ളൂ ഓരോരുത്തർ. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളതാണ് ഗോപ്രോ ഹീറോ 9 എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, മറ്റുള്ളവർ പറഞ്ഞ ഒരറിവും. അപ്പം ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാഴ്ചകളൊക്കെ വരുന്നത്, അല്ലെങ്കിൽ ഇതിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് നമുക്കിന്ന് പരിചയപ്പെടാം. അപ്പം ഞാനിത് അൺബോക്സിങ് ചെയ്യാൻ പോവുകയാണ് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി. ഓക്കെ, സാധാരണ ഗോപ്രോയുടെ ഹീറോ 7ഉം 8ഉം ഒക്കെ വന്നിരുന്നത് അതിൻ്റെ ഈ ബോക്സിൻ്റെ മുകളിലായിട്ടൊരു ചില്ലുകൂട് പോലത്തെ ഒരു സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു, ഇത് കാണാവുന്ന രീതിയിൽ. പക്ഷേ അതങ്ങനെയല്ല, ഇത് സിമ്പിളാണ്. ഇതിൻ്റെ ഗോപ്രോ ഹീറോ 9ൻ്റെ ഇതിൻ്റെ കവർ വരുന്നത് സിമ്പിളായിട്ടുള്ളതാണ്. അപ്പം ഇത് നമുക്ക് പൊട്ടിക്കാം. ഇത് വേറൊരു കാര്യം പറയട്ടെ, ഞാനിത് ജസ്റ്റ് ഒന്ന് നോക്കിയായിരുന്നു കേട്ടോ, ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങളെ കാണിക്കുന്നതിന് മുമ്പ്. ഈ കവർ നമ്മൾ അഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഒരു ബാഗോടുകൂടിയാണ് കിട്ടുന്നത്, ഗോപ്രോയുടെ ബാഗ്. പക്ഷെ നല്ല ബാഗ് കാണാൻ പറയാം, നല്ല ക്വാളിറ്റിയുള്ള ബാഗാണിത്. ആ ബാഗിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഈ ഗോപ്രോയുടെ ഈ ബാഗ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ക്വാളിറ്റിയുള്ള ബാഗാണിത്. അപ്പോൾ ഈ ബാഗ് നമുക്കൊന്ന് അഴിച്ചു നോക്കാം. വാവ്, നല്ല സൂപ്പറായിട്ടാണ് ഇത് പാക്ക് ചെയ്തിരിക്കുന്നത്. സാധാരണ ഉള്ളതുപോലെ തന്നെ ഒരു കേബിള് ഇതിൻ്റെ കൂടെയുണ്ട്. പക്ഷേ ഇതിനകത്ത് നമുക്ക് അഡാപ്റ്റർ നിലവിലില്ല. അഡാപ്റ്റർ നമ്മൾ മൊബൈലിൻ്റെ അഡാപ്റ്ററോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റേതെങ്കിലും അഡാപ്റ്ററോ ആയിട്ട് നമുക്ക് ലിങ്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നല്ല രീതിയിലൊരു കാറ്റലോഗ് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർക്കുമൊക്കെ നന്നായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതേപോലെ സ്റ്റിക്കറുകളുണ്ട്, അതൊക്കെ നമുക്ക് വഴിയെ നോക്കാം. അത് അവിടെ തന്നെ ഇരിക്കട്ടെ. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഹെൽമെറ്റിലും മറ്റും ഒട്ടിക്കാനൊക്കെ ആയിട്ടുള്ള അഡാപ്റ്ററാണ്. അത് ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് നമുക്ക് കയറ്റി വെക്കാവുന്ന രീതിയിലുള്ള സംവിധാനമാണ്. അത് നമുക്ക് ഹെൽമെറ്റിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതും ഈ പറഞ്ഞ പോലെ നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന് നമുക്കിത് പിടിക്കുമ്പം തന്നെ അറിയാം. എന്തായാലും 7നെക്കാളും 8നെക്കാളും ക്വാളിറ്റി അവർ നല്ല രീതിയിൽ ശ്രദ്ധയോടുകൂടിയാണ് ഈ പറഞ്ഞ 9 അവരിറക്കിയിരിക്കുന്നത്, നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ പിന്നെ എടുത്തു പറയാൻ പറ്റുന്ന ബാറ്ററിയാണ്. ബാറ്ററിയും പഴയതിനേക്കാളും വലിപ്പമാണിത്, നമ്മുടെ 7നെക്കാളും 8നെക്കാളും വലിപ്പമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ mAh എന്ന് പറയുന്നത് 1700 mAh ആണ് ഇതിൻ്റെ പവർ. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റേതിനേക്കാളും ലൈഫ് നമുക്ക് ഇതിന് കിട്ടാൻ സാധ്യതയുണ്ട്. അതിനേക്കാളും കൂടുതൽ ടൈം നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള ആ ബാറ്ററിയേക്കാളും വലിപ്പം കൂടിയ ബാറ്ററിയുമാണ്. ഇതിൻ്റെ ബാറ്ററി മറ്റുള്ളതിനേക്കാളും 30% കൂടുതലാണ് ഇതിൻ്റെ ബാറ്ററി ലൈഫ് അവർ അവകാശപ്പെടുന്നത്. ബാക്കി നമുക്ക് നോക്കിയാലേ അറിയാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ക്യാമറ. ഇതാണ് ഗോപ്രോ ഹീറോ 9.
താരതമ്യേന നമ്മുടെ 7-നേക്കാളും 8-നേക്കാളെല്ലാം നല്ല കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു ക്യാമാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കമ്പനിക്കാർ അവകാശപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ലെൻസ് നമുക്ക് ഊരി മാറ്റാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ 7-ൻ്റെയും 8-ൻ്റെയൊക്കെ ലെൻസ് അതിനകത്ത് തന്നെ ഫിക്സഡ് ആണത്. അതിനെന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ നമുക്ക് മാറാനേ സാധിക്കുകയുള്ളൂ. ഇതിപ്പോൾ ലെൻസിന് എന്തെങ്കിലും സ്ക്രാച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് മാത്രമായിട്ട് ഊരി നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റതിനേക്കാളും വലുപ്പമാണ്. അതേപോലെ തന്നെ ബാറ്ററി ഇടാനുള്ള മറ്റുള്ള 7-ൻ്റെ 8-നെയൊക്കെ കുറച്ചും കൂടി സിമ്പിളാണെങ്കിൽ ഇത് ഇച്ചിരി കൂടി നല്ല ടൈറ്റിലാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അതായത് കുറച്ചും കൂടി നല്ല ഉറപ്പാണ് ഈ ബാറ്ററി കവറിനുള്ളത്. അതിൻ്റെ ഡോറും എല്ലാം നല്ല രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അതേപോലെ മെമ്മറി കാർഡ് ഇടാനുള്ള സ്ഥലമാണിത്. പിന്നെ ഇതേപോലെ എടുത്ത് പറയേണ്ട ഇപ്പം ഇത് 45,000 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത് നമ്മുടെ ഇവിടെ. പക്ഷേ ഇത് തന്നെ ഇതിൻ്റെ കോംബോ പാക്ക് ഉണ്ട്. 49,500 രൂപയാണ് അവർ പറയുന്നത്. അതിൻ്റെ കൂടെ ഇതുപോലത്തെ ഒരു ബാറ്ററി എക്സ്ട്രാ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു 32 GB ഒരു മെമ്മറി കാർഡ്, പിന്നെ ഒരു ഹാൻഡിൽ അതും ഇതിൻ്റെ കൂടെ ഉണ്ടാവും. പക്ഷേ അത് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് അത് നഷ്ടമായിരിക്കും എന്നുള്ളതാണ്. നിങ്ങളത് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് യോജിക്കുന്ന രീതിയിൽ എടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതിൻ്റെ വിലയും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ അത് നഷ്ടമായിരിക്കും. പിന്നെ ഈ ബാറ്ററി നമുക്ക് എക്സ്ട്രാ 2,000 രൂപയാണ് വില വരുന്നത്. അത് ആദ്യം അവൈലബിൾ അല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാറ്ററിയും അവൈലബിൾ ആണ്. 2,000 രൂപയാണ് എക്സ്ട്രാ ഒരു ബാറ്ററിക്ക് വരുന്നത്. നമുക്ക് യാത്രകൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ ഒരു 2-3 ബാറ്ററി അഡീഷണൽ നമ്മുടെ കയ്യിൽ ഉണ്ടാകുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മുടെ ഈ സ്റ്റിക്കുമായിട്ട് കണക്ട് ചെയ്യാനായിട്ടുള്ള ഇതുമെല്ലാം ഇതിൻ്റെ മേളിലാണ് വന്നിരിക്കുന്നത്. അതേപോലെ ഇത് നമുക്ക് ഇങ്ങനെ നേരെ പിടിച്ച് ഉപയോഗിക്കാനായിട്ട് പറ്റും. സ്റ്റിക്കിലോ അല്ലെങ്കിൽ ഹെൽമെറ്റിലോ ഒക്കെ നമുക്ക് നമ്മുടേതായ രീതിക്ക് നമുക്കിത് ഉപയോഗിക്കാം. എന്തായാലും സംഗതി നല്ല ക്ലാസ്സാണ്, നല്ല ഗ്ലാമർ സാധനമാണിത്. അപ്പം ഇതിൻ്റെ നിലവാരവും എന്തായാലും അവർ ഉയർത്തിയിട്ടുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ നമ്മുടെ വരുന്ന വീഡിയോസ് എല്ലാം ഇതിലൂടെ ആയിരിക്കും നമ്മളിനി കാണുവാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ വേണം അത് പറയാൻ. അതിൻ്റെ മാറ്റം വന്നിട്ടുണ്ടോ ഇല്ലെന്ന് നിങ്ങൾ തന്നെ പറയണം. ഇതൊന്ന് തുറന്നതിന് ഇതിൻ്റെ ബാറ്ററി എന്നിട്ട് നമുക്ക് നോക്കാം. ഇതിൻ്റെ പതിവ് മറ്റുള്ളതിൻ്റെയൊക്കെ പോലെ തന്നെ ഓണും ഓഫും സൈഡിൽ തന്നെയാണ് വരുന്നത്. GoPro Hero 9 ഓണായിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്. ഫ്രണ്ട് ക്യാമും ഉണ്ട്, അതുപോലെ തന്നെ ബാക്ക് ക്യാമും ഉണ്ട്. 2 തരത്തിൽ നമുക്ക് ഉപയോഗിക്കാം ഒരേപോലെ. നിലവിൽ ഈ പറഞ്ഞ പോലെ ഇവരുടെ GoPro 8ഉം 7ഉം ഒക്കെ ഉണ്ടായിരുന്നത് ഈ പറഞ്ഞ പോലെ ഒരൊറ്റ ഇതിലായിരുന്നു. ഒരു ഉദ്ദേശം വെച്ച് നമ്മൾ സെൽഫി മോഡലാണെങ്കിൽ കിട്ടതില്ലെങ്കിലും നമ്മളൊരു വൈഡ് ആംഗിളിൽ നമ്മളൊരു ഉദ്ദേശം വെച്ച് വേണമായിരുന്നു അത് യൂസ് ചെയ്യാനായിട്ട്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് നോക്കി തന്നെ നമുക്ക് സംസാരിക്കാം. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് നമുക്ക് ഇത് ഉപയോഗിക്കുന്നവർക്ക് ലഭിക്കുമെന്നാണ് നമ്മൾ തോന്നുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇത് ചെയ്യുന്നില്ല. നമ്മൾ ഉടനെ തന്നെ അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് ഇതിലൂടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ നമ്മൾ ഡേറ്റും കാര്യങ്ങളെല്ലാം ഓക്കെ ആക്കിയിരിക്കുകയാണ്. ഇത് 6:53 അല്ലല്ലോ, നമ്മുടെ സമയവും 12:24. അപ്പോൾ നമ്മൾ ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇപ്പോൾ സ്റ്റാൻഡേർഡിലാണ് ഇതിൻ്റെ മോഡ് കിടക്കുന്നത്. നമുക്കിത് ഏത് മോഡിൽ വേണമെങ്കിലും മാറ്റാം. ഇതിൽ 5Kയിൽ വരെ നമുക്ക് ഈ വീഡിയോ നമുക്കിത് ചെയ്യാം. 4K 5Kയിലൊക്കെ നമുക്ക് ഇതിൻ്റെ വീഡിയോ ക്ലാരിറ്റി വരുത്താം നമുക്ക്. അപ്പോൾ ഇതിൻ്റെ അങ്ങനെ പല അഡ്വാൻറ്റേജസും ഈ ഒരു GoPro 9 നിലവിലുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ മറ്റ് വീഡിയോ കാണുന്ന നിങ്ങൾ വേണം ഇതിൻ്റെ നിലവിലുള്ള ഇതിൻ്റെ പോരായ്മകളോ അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണങ്ങളും നിങ്ങൾ വേണം മനസ്സിലാക്കാൻ. അപ്പം നമുക്കിത് നേരെ ഓഫാക്കിയാണിത്. പവർ ഓഫ് കൊടുത്തു. നേരെ ബാറ്ററി നമ്മൾ അഴിച്ചടിക്കുകയാണ്.
നേരെ ഇതിൽ പിടിച്ച് തന്നെ ബാറ്ററി നമുക്ക് അഴിച്ചെടുക്കാം. അതേപോലെ തന്നെ എക്സ്ട്രാ നമ്മൾ 2 ബാറ്ററിയും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഒരു യാത്രകളിൽ നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ ഇതുപോലെ 2, 3, 3, 4 ബാറ്ററി നമുക്ക് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒപ്പം ഒരു ചെസ്റ്റ് ബാഗ് നമുക്ക് അത് അവർ ഗിഫ്റ്റ് തന്നതാണ്. ശരിക്കും ഇത് 3500 3400 രൂപ ഇതിൻ്റെ വിലയാണ്. പക്ഷെ നമുക്ക് അവർ ആ ഷോപ്പുകാർ നമുക്കിത് ഗിഫ്റ്റ് തന്നതാണ്. നിലവിൽ നമ്മൾ 1-2 പ്രാവശ്യമൊക്കെ അവർ വിളിക്കുക നമ്മൾ വർഷങ്ങളായിട്ടുള്ള ഒരു അറിയാവുന്നത് കൊണ്ടായിരിക്കാം. മറ്റ് പല കാര്യങ്ങളൊക്കെ നമ്മളവിടെ മറ്റ് ക്യാമറയൊക്കെ നമ്മളവിടെ പർച്ചേസ് ചെയ്തുകൊണ്ടായിരിക്കും നമുക്കൊരു ഗിഫ്റ്റും തന്നവർ 3400 രൂപ വിലയുള്ള ചെസ്റ്റ് ബാഗാണ്. ഇത് ഞാൻ വേറൊരു ഷോപ്പിൽ തിരക്കുമ്പോൾ 3400 രൂപയും നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞ സാധനം നമുക്ക് ഫ്രീ ആയിട്ട് ഇതിൻ്റെ ഒപ്പം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോപ്രോയുടെ ഗോപ്രോയുടെ സ്റ്റിക്കല്ലേ ഞാൻ വാങ്ങിച്ചത്. ഗോപ്രോയുടെ സ്റ്റിക്കിന് ഭയങ്കര വിലയായതുകൊണ്ട് നമുക്ക് തൽക്കാലം ഉപയോഗിക്കാനായിട്ട് വേറൊരു സ്റ്റിക്ക് ഞാൻ വാങ്ങിച്ചു. ഇതിൻ്റെ അവർ MRP കിടക്കുന്നത് 2200 രൂപയാണ്. പക്ഷെ അത്രയൊന്നും നമ്മൾ കൊടുക്കേണ്ട വന്നില്ല. 1500 രൂപയെ നമുക്ക് കൊടുക്കേണ്ട വന്നുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്റ്റിക്കാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഈ സ്റ്റിക്കും ഞാൻ വാങ്ങിച്ചു. നമ്മളെപ്പോഴും ഈ സാധനം വാങ്ങിക്കുമ്പം ഇതിനോടനുബന്ധ സാധനങ്ങളും വാങ്ങിക്കാനായിട്ട് ശ്രമിക്കണം. അതല്ലെങ്കിൽ നമ്മളതും ഒരു ക്യാം മാത്രം വാങ്ങിച്ചിട്ട് കാര്യമില്ല. അപ്പം അതേപോലെ മെമ്മറി കാർഡ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഒരുമിച്ചൊരൊറ്റ ഇതിലാണ് വാങ്ങിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ലാത്തവരാണെങ്കിൽ അതിൻ്റെ ഒരു കോംബോ പാക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ തിരിച്ച് അതേപോലെ തന്നെ സ്ഥാനങ്ങൾ നമ്മൾ വെക്കുകയാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ മറ്റ് കാഴ്ചകൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. ഒപ്പം ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സന്ധിക്കും വരെ വണക്കം.